स्वागत पणिमुटकि भाग सीपीआईएम पत् लक्ष आंद्री धरण समर संघरपुर सीपीआईएम पोलिट ब्यूरो मेंबर एस रामचंद्र उद्घाटन ऑफिस मुंबर एरिया कमिटी अंगं के एम अन्वर अली उद्घाटन गुलाब जिंदाबाद सीपीआईएम जिंदाबाद सीपीआईएम जिंदाबाद जून पदिनारु जिंदाबाद इन सीपीआईएम नेतृत्व केर രണ്ട് ലക്ഷം കേന്ദ്രങ്ങളിൽ 10 ലക്ഷം ബഹുജനങ്ങൾ അണിനിരക്കുന്ന കോവിഡ് കാലത്തെ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടുള്ള പ്രതിഷേധ ദിനമായി ആചരിക്കുകയാണ്. കോവിഡ് എന്ന മഹാമാരി നമ്മുടെ രാജ്യത്താകെ പടർന്നു പിടിക്കുമ്പോൾ യാതൊരു മുന്നൊരുക്കവുമില്ലാതെ ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുകയും സാധാരണക്കാരായ പാവപ്പെട്ട അനേക ലക്ഷം ജനങ്ങൾക്ക് യാതൊരു നിലയിലുമുള്ള സാമ്പത്തിക സഹായമോ മറ്റ് കാര്യങ്ങളോ ചെയ്യാതെ ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുകയും തുടർന്ന് ഈ ലോക്ക്ഡൌൺ ഈ കോവിഡിന്റെ ഈ മഹാമാരിയുടെ കാലത്തു പോലും തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കേന്ദ്ര സർക്കാർ തൊഴിൽ സമയം വർദ്ധിപ്പിച്ചുകൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് പുതിയ തൊഴിൽ നിയമങ്ങൾ ഈ കോവിഡ് കാലത്തെ നിരന്തരമായി മന്ത്രിസഭ കേന്ദ്രമന്ത്രിസഭ പാസാക്കുകയാണ്. ഇത്തരത്തിൽ സിപിഐഎം ഈ സമരത്തിലൂടെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ആദായ നികുതിക്ക് പുറത്തുള്ള എല്ലാ കുടുംബങ്ങൾക്കും പ്രതിമാസം 7500 രൂപ നൽകുക, ഒരാൾക്ക് പ്രതിമാസം 10 കിലോ ഭക്ഷ്യധാന്യം അനുവദിക്കുക, രാജ്യത്തിൻ്റെ തൊഴിൽ നഷ്ടപ്പെട്ട മുഴുവൻ പേർക്കും തൊഴിലില്ലായ്മ വേതനം അനുവദിക്കുക, തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലി വർദ്ധിപ്പിച്ച് ഒരു വർഷത്തിൽ 200 ദിവസമെങ്കിലും തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കുക, ഇന്നുൾപ്പെടെ രാജ്യത്ത് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില 10 ദിവസമായി തുടർച്ചയായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പകൽക്കൊള്ള അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സിപിഐഎം ഇത്തരത്തിൽ ഒരു സമരം സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ 2 ലക്ഷം കേന്ദ്രങ്ങളിലാണ് ഇത്തരത്തിലുള്ള സമരങ്ങൾ നടക്കുന്നത്. 10 ലക്ഷം ബഹുജനങ്ങൾ ആകെ ഈ സമരത്തിൽ അണിനിരക്കുകയാണ്. കേരളത്തിൻ്റെ സമരചരിത്രത്തിൽ ഈ കോവിഡ് കാലത്ത് സമാനതകളില്ലാത്ത ഒരു ബഹുജന മുന്നേറ്റമായി പ്രതിഷേധമായി ഈ സമരം മാറുകയാണ്. ഇന്ത്യയൊട്ടുക്കും സിപിഐഎമ്മിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള സമരങ്ങൾ നടക്കുകയാണ്. തൊഴിലാളി വിരുദ്ധ നടപടികളിൽ നിന്നും സർക്കാർ പിൻവാങ്ങി ഈ മഹാമാരിയുടെ കാലത്ത് പട്ടിണിയിലായിട്ടുള്ള മുഴുവൻ ആളുകളെയും സഹായിക്കുവാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്നതുവരെ വലിയ ബഹുജന പ്രക്ഷോഭത്തിന് സിപിഐഎം രാജ്യത്താകെ നേതൃത്വം കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന സമരം സിപിഐഎമ്മിൻ്റെ പോഞ്ഞാശ്ശേരി ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഈ നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്യുന്നു.